ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഗോതമ്പ് പൊടി മാത്രം വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു കപ്പ് കേക്കാണ്. ഈ കേക്ക് തയ്യാറാക്കിയെടുക്കുവാൻ മുട്ട, തൈര്, ബട്ടർ, ഓവൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള സ്റ്റീൽ ഗ്ലാസോ പേപ്പർ ഗ്ലാസോ വെച്ച് എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്ത് ഇതിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഈ പഞ്ചസാര പൊടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൽ 2-3 ഏലക്കയും കൂടെ ചേർത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഏലക്ക കൂടെ ചേർത്ത് പൊടിച്ചെടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടുവാൻ വേണ്ടിയാണ് ഏലക്ക ചേർത്ത് പൊടിച്ചെടുക്കുന്നത്. പഞ്ചസാര പൊടിച്ചതിന് ശേഷം ഇത് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ചേർത്തും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മൈദ ചേർത്ത് തയ്യാറാക്കി എടുക്കുമ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടിയാണെങ്കിൽ 1 കപ്പ് മൈദയും എടുത്ത് ചേർത്താണ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം ബാലൻസ് ചെയ്യുവാൻ 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കേക്ക് നന്നായി പൊന്തി വരുവാൻ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തും തയ്യാറാക്കാം. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നത് പേപ്പർ ഗ്ലാസ്സിലാണ്. ഈ പേപ്പർ ഗ്ലാസ് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെയുള്ള സ്റ്റീൽ ഗ്ലാസ്സിൽ വേണമെങ്കിലും ഇത് സ്റ്റീം ചെയ്തെടുക്കാം. കേക്ക് പേപ്പർ ഗ്ലാസ്സിൽ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് എല്ലാ ഗ്ലാസ്സിലും എണ്ണ കുറച്ച് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ 5 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓരോ ഗ്ലാസ്സിലും ഈ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഗ്ലാസിൻ്റെ മുഴുവനായും ഒഴിച്ചു കൊടുക്കാതെ ഗ്ലാസിൻ്റെ പകുതിയായിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മാവ് വെന്ത് വരുമ്പോൾ ഇത് നന്നായി പൊന്തി വരും. അതുകൊണ്ട് ഗ്ലാസിൻ്റെ പകുതിയായിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി കേക്കിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവി വെള്ളം ചാടുന്നതിന് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് കൊണ്ട് ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി സ്റ്റീം ചെയ്തെടുക്കണം. ഇത് കുക്കറിൽ വേണമെങ്കിലും സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ കുക്കറിലല്ല ചെയ്യുന്നത്, ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം വേവിച്ചെടുക്കുവാൻ. ഒരു അരമണിക്കൂറെങ്കിലും മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കുവാൻ. അരമണിക്കൂർ ആയിട്ടുണ്ട്. കേക്കെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നല്ല ഒരു പഞ്ഞി പോലെയുള്ളൊരു കേക്കാണിത്. ഈ കേക്ക് തയ്യാറാക്കിയെടുക്കുവാൻ കൂടുതൽ ചേരുവകളൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഗോതമ്പ് പൊടി മാത്രം ഉണ്ടായാൽ നമുക്ക് ഇതേപോലെയുള്ള കേക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കുട്ടികളൊക്കെ കപ്പ് കേക്ക് ചോദിക്കുമ്പോൾ അവർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കപ്പ് കേക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം. കേക്ക് ചൂടാറിയതിന് ശേഷം ഓരോന്നായി കപ്പിൽ നിന്നും മാറ്റിയെടുക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. താങ്ക് യു.